എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഒരു എക്സ്പെരിമെൻ്റ് ചെയ്ത് കാണിക്കുന്നതെന്ന് തോന്നുന്നു. കഴിഞ്ഞ വീഡിയോക്കത്ത് നമ്മൾ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വീഡിയോകൾക്ക് മുമ്പ് ആ വീഡിയോയ്ക്ക് 100,000 വ്യൂവേഴ്സ് ഉണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുപോലെ പച്ചമുളകിന് അല്ലെങ്കിൽ മുളക് കൃഷിക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള വളം ഏതാണെന്ന് പറഞ്ഞിട്ടായിരുന്നു. അത് കോഴിക്കഷ്ണം തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ ഇന്നത്തെ വീഡിയോയ്ക്കത്ത് നമ്മൾ തെളിയിച്ച് കാണിക്കാൻ പോവുകയാണ്. ഈ വീഡിയോ രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് ഇൻട്രോ ഈ വീഡിയോയ്ക്കകത്ത് കാണും. അപ്പോൾ എല്ലാവരും ക്ഷമയോടുകൂടി ഇരുന്നുകൊണ്ട് രണ്ട് ഇൻട്രോയും കാണണം. കാരണം ഏകദേശം ഞങ്ങളുടെ പത്തനംതിട്ട ജില്ലക്കാർക്ക് ഇലക്ഷൻ നടന്നത് 8-ാം തീയതിയായിരുന്നു ഇലക്ഷൻ നടന്നത്. അപ്പോൾ ആ 8-ാം തീയതിയായിരുന്നു അന്ന് വൈകുന്നേരമാണ് ഞങ്ങൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്തതും. അത് ആ ഇൻട്രോയ്ക്കകത്ത് പറയുന്നുണ്ട്. അതിൻ്റെ റിസൾട്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അന്ന് 8-ാം തീയതി ഷൂട്ട് ചെയ്തതിൻ്റെ ആ വീഡിയോയുടെ റിസൾട്ട് ഇന്നലെ ആയിരുന്നു നമ്മുടെ ഇലക്ഷൻ്റെ റിസൾട്ട് വന്നത്, 16-ാം തീയതി. അപ്പോൾ ഇന്ന് 17-ാം തീയതിയാണ് നമ്മുടെ വീഡിയോയുടെ റിസൾട്ട് കാണിക്കുന്നത്. ഇപ്പോൾ ഇത്രയും കറക്റ്റായിട്ട് ഡീറ്റെയിലായിട്ട് ഓരോ ഡേറ്റ് അടിസ്ഥാനത്തിൽ പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രമാത്രം സക്സസ്ഫുള്ളി ആയിട്ടുണ്ട് നമ്മുടെ ഈ ഒരു അഗ്രികൾച്ചർ എക്സ്പെരിമെൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനമാകുന്ന രീതിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടികൾക്കകത്ത് പലതരത്തിലുള്ള വളങ്ങൾ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അത് എന്തുമാത്രം ചെടികളെ ഗുണമായിട്ട് ദോഷമായിട്ടും ബാധിക്കുന്നു എന്നാണ് നമ്മുടെ ഈ വീഡിയോയ്ക്കകത്തൂടെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് നന്നായിട്ട് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അത് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ വീഡിയോ കാണുന്നതിന് മുമ്പേ ഈ ഇൻട്രോ ഒക്കെ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് സംഭവം മനസ്സിലായി കാണുമല്ലോ എന്തുമാത്രം ഗുണം ഉണ്ടാകും എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, പിന്നെ കമൻറ്റ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്ന് നിങ്ങളെ ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ കണ്ടോ, ഇവിടെ ഓരോ സാധനങ്ങൾ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടത് നമ്മൾ നമ്മുടെ മുളക് കൃഷിക്ക് ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് വളം ഏതാണെന്ന് ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് വീഡിയോ അതിനെ അനുബന്ധിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എല്ലാം എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടു. ഏകദേശം 1,50,000 വ്യൂവേഴ്സിനൊക്കെ ആ വീഡിയോയ്ക്ക് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ചില ആൾക്കാർക്ക് നമ്മൾ പറഞ്ഞത് ജെനുവിൻ ആയിട്ടുള്ള കാര്യമാണോ അല്ലയോ എന്നുള്ള കാര്യങ്ങൾ തെളിയിക്കാൻ പോവുകയാണ്. അപ്പോൾ അതെങ്ങനെയാണ് തെളിയിക്കുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ ഈ വീഡിയോയ്ക്കകത്തുണ്ട്. അപ്പോൾ ആദ്യം മുതൽ അവസാനം വരെ ഈ വീഡിയോ കാണുക. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വാമിൻ്റെ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് വാമിൻ്റെ ഇൻട്രൊഡക്ഷനും അതുപോലെ തന്നെ വാം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ള വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ആവശ്യമുള്ളവർ ഈ വീഡിയോയുടെ അവസാനം നമ്മൾ ബോക്സിനകത്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോയ്ക്കകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാം ഇട്ട് നമ്മൾ മുളക് പാകിയത് കാണിച്ചായിരുന്നു. ഈ മുളകിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാ മുളകും ഒരുപോലാണ് കിളിച്ചു വന്നിരിക്കുന്നത്. ഈ മുളകിനകത്താണ് നമ്മൾ അടുത്ത ഈ വീഡിയോയ്ക്കകത്തുള്ള നമ്മൾ ഓരോ പരീക്ഷണങ്ങൾ ചെയ്യാൻ പോകുന്നത്. പിന്നെ വാം ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് ഒന്നുകൂടെ വേണേൽ പരിചയപ്പെടുത്താം. വാം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ചെടി തഴച്ചു വരും, ചെടിയുടെ റൂട്ടിന് നന്നായിട്ട് പോഷകാഹാരങ്ങൾ വലിച്ചെടുക്കാനുള്ള കഴിവ് കിട്ടും. അപ്പോൾ വേറെ ഏത് വളം വാം ഉപയോഗിച്ച് നമ്മൾ വിത്ത് പാകിയിട്ട് നമ്മൾ അല്ലെങ്കിൽ വാം ഉപയോഗിച്ച് നമ്മൾ കിളിച്ചിരിക്കുന്ന ചെടിയുടെ മൂട്ടിൽ ഇട്ട് കൊടുത്താലും അത് പിന്നീട് നമ്മൾ എന്ത് വളം ഇട്ട് കൊടുത്താലും വെള്ളം ഒഴിച്ചു കൊടുത്താലും എല്ലാം നല്ലപോലെ ആകിരണം ചെയ്യും. ഒരു കാരണവശാലും രാസവളം ഇട്ട് കൊടുക്കരുത്. രാസവളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ചെടി നശിച്ചു പോകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ മാറ്ററിലേക്ക് തന്നെ പോകാം. ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ 5 ബോട്ടിലുണ്ട്. 1, 2, 3, 4, 5 ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വളം ഇട്ട് വെച്ച് നമ്മൾ നട്ടു നോക്കാനായിട്ട് പോവുകയാണ്. അതിനായിട്ടാണ് 5 ബോട്ടിലെടുത്തേക്കുന്നത്. നമ്മൾ 5 വളങ്ങളും നമ്മളിവിടെ എടുത്തിരിക്കുന്നുണ്ട്. ഒന്നാമതായിട്ട് എല്ലുപൊടി നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. എല്ലുപൊടിയും മണ്ണുമായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ നടാൻ ഒരു ചെടി നട്ടു നോക്കുന്നുണ്ട്. എല്ലുപൊടിയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മെയിൻ കണ്ടൻ്റ് ആയത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ എല്ലാ വീഡിയോക്കും പറഞ്ഞിട്ടുള്ളത് പോലെ മുളകിന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള സാധനമാണ് കോഴിക്കാഷ്ടം. കോഴിക്കാഷ്ടവും നമ്മൾ എടുത്തിട്ടുണ്ട്. എല്ലാം ഒരേ അളവിൽ തന്നെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത്ര അതിൻ്റെ ആവശ്യമുള്ളൂ. നമ്മൾ ഈ ഒരു ചെറിയ ബോട്ടിലിനകത്താണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ മണ്ണുമായിട്ട് മിക്സ് ചെയ്തിട്ട്. അപ്പോൾ വേപ്പിൻ പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ജൈവവളം. ഈ ജൈവവളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പച്ചക്കറികളുടെ വേസ്റ്റ് അതുപോലെ തന്നെ പഴങ്ങളുടെ എല്ലാത്തിൻ്റെ വേസ്റ്റ് കൊണ്ടാണ് നമ്മൾ ഈ ജൈവവളം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ജൈവവളം എടുത്തിട്ടുണ്ട്. അങ്ങനെ 5 ഐറ്റംസ് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ചെടിക്ക് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും കാണുന്ന പോലെ തന്നെ നമ്മൾ 5 ചെടി ഇതിനകത്തുനിന്ന് പറിച്ചെടുക്കുകയാണ്. എല്ലാം ഒരുപോലെ ഇരിക്കുന്ന ചെടികൾ മാത്രം, കാരണം നമുക്ക് അങ്ങനെ നോക്കിയിട്ടേ നമ്മുടെ പരീക്ഷണത്തിന് വിജയം കണ്ടെത്താൻ സാധിക്കത്തുള്ളൂ. കണ്ടോ, 5 ചെടികൾ ഒരുപോലെ ഇരിക്കുന്ന ചെടികളാണ്. ഇതിൻ്റെ വളർച്ചയാണ് നമ്മൾ നമ്മുടെ ഈ വീഡിയോയ്ക്കകത്തൂടെ കാണിക്കുന്നത്. 3
ഇങ്ങനെ നമ്മൾ അഞ്ച് ചെടികൾ ഒരേപോലെ ഇരിക്കുന്ന അഞ്ച് ചെടികൾ നമ്മൾ ഇവിടെ എടുത്തിട്ടുണ്ട് ഇത് നമ്മൾ ഈ ട്രേയിലെ ഈ അഞ്ച് ട്രേയ്ക്കകത്തേക്ക് നമ്മൾ അഞ്ച് വളങ്ങൾ ചേർത്ത് നമ്മൾ നട്ടു നോക്കാൻ പോവുകയാണ് നമ്മൾ ഇതിന്റെ റിസൾട്ട് നിങ്ങളെ അടുത്ത പാർട്ട് വീഡിയോയ്ക്കകത്താണ് കാണിക്കുന്നത് ഇത് കണ്ടോ ഇന്ന് വോട്ട് ചെയ്തതാണ് അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നോക്കിയാൽ മതി ഇന്ന് നമ്മൾ ഞങ്ങളുടെ പത്തനംതിട്ടക്കാർക്കൊക്കെ ഇന്നാണ് 8ാം തീയതിയാണ് ഇന്നത്തെ ഇലക്ഷൻ നടന്നത് അപ്പോൾ ഇന്നത്തെ ദിവസമാണ് നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് രണ്ടാമത്തെ പാർട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇത് ഒരു മൂന്ന് ദിവസം അല്ലെങ്കിൽ 3 മുതൽ 7 ദിവസത്തിന് ശേഷമുള്ള നമുക്കൊരു റിസൾട്ട് കിട്ടി എന്നുള്ളൊരു ഒരു രീതിയാകുമ്പോൾ മാത്രമേ നിങ്ങളെ കാണിക്കത്തുള്ളൂ അന്നേരം ആ വീഡിയോ ഷൂട്ട് ചെയ്തുള്ളൂ അപ്പോൾ രണ്ട് പാർട്ടായിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത് പക്ഷേ ഒറ്റ വീഡിയോയ്ക്കേതാണ് കാണിക്കുന്നത് അപ്പോൾ നമ്മൾ ഇവിടെ അഞ്ച് ഒരേപോലെ ഇരിക്കുന്ന കണ്ടോ ഇതിൻ്റെയൊക്കെ ഫസ്റ്റ് ഇലകളെല്ലാം അവിടെ തന്നെ ഉണ്ട് പിന്നെ ഇനി സെക്കൻഡ് ഇലകൾ വന്ന് നിൽക്കുന്ന സെക്കൻഡ് പോർഷൻ ഇല വന്ന് നിൽക്കുന്ന ചെടികളാണ് ഇത് എനിക്ക് തോന്നുന്നു ഉണ്ടമുളകിൻ്റെ തൈയാണ് അപ്പോൾ ഇത് നമ്മൾ ഇതിനകത്തേക്ക് നട്ട് കാണിക്കാൻ പോവുകയാണ് അപ്പോൾ നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ജൈവവളം ഒരെണ്ണത്തിനകത്ത് മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് അതുപോലെ തന്നെ അങ്ങനെ ഓരോന്നോരോന്നും അപ്പോൾ നമുക്ക് എല്ലാത്തിൻ്റെയും പേര് ഈ ബോട്ടിലേക്ക് എഴുതി വെക്കണം പിന്നെ മിക്സ് മണ്ണുമായിട്ട് മിക്സ് ആയി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റത്തില്ല അപ്പോൾ നമുക്ക് ഓരോന്നിൻ്റെ പേര് ഇതിനകത്തേക്ക് എഴുതി വെച്ചിട്ട് നമുക്ക് നടാം ഓക്കെ അപ്പോൾ നമ്മുടെ ബോട്ടിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഓരോന്നിനും പേര് എഴുതി വെച്ചില്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് മറന്നുപോകും ചാണകപ്പൊടി അതുപോലെ തന്നെ എല്ലുപൊടി കോഴിക്കാഷ്ടം പിന്നെ നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക് അതുപോലെ തന്നെ ജൈവവളം ഇത്രയും ബോട്ടിൽ നമുക്ക് ഇവിടെ ഇപ്പോൾ റെഡി ആയിട്ടിരിപ്പുണ്ട് ഇനി നമുക്ക് ഇതിലേക്ക് നടാം അപ്പോൾ നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് നടാൻ പോകുന്നത് മണ്ണ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് എല്ലാം ഒരേ രീതിയിലുള്ള മണ്ണ് തന്നെയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ജൈവവളം നമ്മൾ ഈ മണ്ണിലേക്ക് നമുക്ക് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒന്നാമത്തെ ട്രേയെ നമുക്ക് നിറയ്ക്കാം ഇതിനടിയിൽ നമ്മൾ കിഴുത്തിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ജൈവവളം ആവശ്യത്തിന് ഒരുപാടിൻ്റെ ആവശ്യമില്ല കുറച്ച് ജൈവവളം മണ്ണിനകത്ത് ഇതിനകത്ത് വേറെ ഒന്നും മിക്സ് ചെയ്തിട്ടില്ല അപ്പോൾ ഇത്രയും ജൈവവളം നമുക്ക് ഇതിനകത്തേക്ക് ഒന്ന് മിക്സ് ചെയ്യാം ജസ്റ്റ് ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്ത് നോക്കുന്നത് ഇത് നിങ്ങൾക്ക് ട്രയൽ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ലൈവായിട്ട് നിങ്ങളെ രണ്ട് പോർഷനായിട്ട് നിങ്ങളെ കാണിക്കണേ അപ്പോൾ നമുക്കിടെ ജൈവവളം മിക്സ് ആയിട്ടുണ്ട് ഇന്ന് നമുക്കിത് മണ്ണിലേക്ക് ഈ ട്രൈക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം എന്നിട്ട് നമ്മുടെ ചെടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം നട്ടു കൊടുക്കാം അപ്പോൾ നമ്മുടെ ജൈവവളം അടങ്ങിയിട്ടുള്ള മണ്ണുമായിട്ട് നമ്മുടെ ചെടി ഇവിടെ നട്ടു കൊടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ഇതങ്ങ് മാറ്റിവെക്കാം ഇനി അടുത്തത് ഈ മണ്ണ് ഇവിടുന്ന് മാറ്റണം ഇത് ഏതിൻ്റെയും മൂട്ടിൽ നമുക്ക് വളവായിട്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി എന്നിട്ട് നമുക്ക് അടുത്ത മണ്ണ് സെറ്റ് ചെയ്യാം വേപ്പിൻ മണ്ണാക്ക് ഇട്ട് കൊടുക്കാം വേപ്പിൻ മണ്ണാക്കും ഒരു ലെയർ നമുക്ക് മണ്ടയ്ക്കോട്ട് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം എന്നിട്ട് അത് നന്നായിട്ട് മണ്ണുമായിട്ട് മിക്സ് ചെയ്യാം മണ്ണ് സെയിം ഒറ്റ മണ്ണ് തന്നെയാണ് എല്ലാത്തിനും ഉപയോഗിക്കുന്നത് ഇനി നമ്മുടെ തൈയ് ഇതിലേക്ക് നട്ടു കൊടുക്കാം ഓക്കെ നമ്മുടെ വേപ്പിൻ പിണ്ണാക്കിനകത്തുള്ള തൈയും ഇവിടെ റെഡി ആയിട്ടുണ്ട് അവനെയും നമുക്ക് ഇങ്ങോട്ട് മാറ്റി വെക്കാം ഇനി അടുത്തത് നമ്മുടെ കോഴിക്കാഷ്ടം നമ്മുടെ താരമായ കോഴിക്കാഷ്ടമാണ് അത് നമുക്ക് മണ്ണുമായിട്ട് മിക്സ് ചെയ്യാം ഓൾറെഡി നമുക്ക് റിസൾട്ട് കിട്ടിയ ഒരു സാധനമാണ് ഈ കോഴിക്കാഷ്ടം അത് നിങ്ങളെ ഒന്ന് ലൈവായിട്ട് പരീക്ഷിച്ച് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത് ഇനി നമുക്ക് നമ്മുടെ കോഴിക്കാഷ്ടം ഒരു ലെയർ ഇതിൻ്റെ മണ്ടയ്ക്കായിട്ട് ഇട്ട് കൊടുക്കുക ഇത് മണ്ണുമായിട്ട് മിക്സ് ചെയ്താൽ കേട്ടോ കോഴിക്കോടിൻ്റെ അടിയിൽ നിന്ന് എടുത്തിട്ട് വന്ന സാധനമാണ് കഴിഞ്ഞ വീഡിയോക്കകത്തൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ അപ്പോൾ അതും നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കാം നമ്മുടെ തൈയ് എടുക്കാം അതിലേക്ക് കോഴിക്കഷ്ടം അടങ്ങിയിട്ടുള്ള മണ്ണ് ഫില്ല് ചെയ്ത് കൊടുക്കാം അതിലൊരു സൈഡിലേക്ക് ചരിഞ്ഞ് പോയി കുഴപ്പമില്ല ഓക്കെ
നമ്മുടെ കോഴിക്കാഷ്ടം അടങ്ങിയിട്ടുള്ള ബോട്ടിലും റെഡി ആയിട്ടുണ്ട്. ഇനി സെക്കൻഡ് ലാസ്റ്റ് നമ്മുടെ ചാണകപ്പൊടി എടുത്ത മണ്ണും ചാണകപ്പൊടിയുമായിട്ട് നമുക്ക് മിക്സ് ചെയ്തു കൊടുക്കാം. അത് കുറച്ചേ ഉള്ളൂ ചാണകപ്പൊടി. അപ്പോൾ അതും നന്നായിട്ട് മിക്സ് ചെയ്തു കൊടുക്കാം. എന്നിട്ട് ഇതിനകത്തേക്ക് ഇട്ടു കൊടുക്കാം നമ്മുടെ തൈയ് നട്ടു കൊടുക്കാം. എല്ലാം വളരെ വേഗത്തിൽ തന്നെ ആയിക്കോട്ടെ, കാരണം മഴ വരുന്നുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മുടെ ചാണകപ്പൊടിയും ഉള്ള ചെടിയും നമ്മളിവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി എല്ലാ പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഓക്കെ, എല്ലുപൊടി മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ചട്ടിക്കകത്തേക്ക് എല്ലുപൊടി മിക്സ് ചെയ്ത മണ്ണിലേക്ക് നമ്മുടെ ചെടി സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ലാസ്റ്റ് ചെടി എല്ലുപൊടി നിറച്ച മണ്ണുമായിട്ടും മിക്സ് ചെയ്ത് നമ്മൾ നട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ അഞ്ച് ചെടികളും ഇവിടെ നമ്മൾ സെറ്റാക്കി നമ്മൾ നിർത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഇതിൻ്റെ റിസൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി റിസൾട്ട് ഞാൻ പറഞ്ഞുതരാം. 100% ഉറപ്പായിട്ടും നമ്മുടെ എന്താ കോഴിക്കഷ്ടത്തിനകത്ത് നട്ട ചെടിയെ നല്ലപോലെ കിളിച്ചു വരത്തുള്ളൂ. അത് നമുക്കിനി നിങ്ങൾക്കൊന്ന് പ്രൂവ് ചെയ്ത് കാണിക്കാനായിട്ട് 3 ദിവസം അല്ലെങ്കിൽ നമുക്ക് എന്താണോ റിസൾട്ട് കിട്ടുന്നത് ആ റിസൾട്ട് കിട്ടുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതുവരെ ചിന്ന ബ്രേക്ക് കണ്ടോ. 1, 2, 3, 4, 5 അഞ്ച് ചെടികളാണ് നിങ്ങൾ തുടക്കം ആദ്യം നിങ്ങൾ കണ്ടു കാണുമല്ലോ എങ്ങനെയാണ് നട്ടതും കണ്ടിച്ചതും ഒക്കെ എല്ലാം കണ്ടു കാണുമല്ലോ. അപ്പോൾ ഈ 17 ആം തീയതി ആയപ്പോഴത്തേന് നമ്മുടെ ചാണകപ്പൊടിക്കകത്തിട്ട് വെച്ചിരുന്ന നമ്മുടെ ചെടിയാണിത്. ഇതിൻ്റെ തുടക്കം നിങ്ങൾ ഈ ചെടിയുടെ അവസ്ഥയും നട്ടപ്പോൾ ഉള്ള രീതിയെല്ലാം കണ്ടല്ലോ. വലിയ മെച്ചമായിട്ട് എനിക്ക് തോന്നുന്നില്ല ചാണകപ്പൊടിക്കകത്തിട്ടപ്പോൾ. ചാണകപ്പൊടിയും മണ്ണുമായിട്ട് നമ്മൾ ഡെയിലി പിന്നീട് വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. പിന്നെ പ്രത്യേകിച്ച് വളമൊന്നും ചെയ്തിട്ടില്ല. 2 ചെറിയ ഇലകൾ വന്നിട്ടുണ്ട്. 3ാമത്തെ ഇല വരുന്നുണ്ട്. ഇലയ്ക്ക് വലിയ കളർ വ്യത്യാസമൊന്നുമില്ല, നല്ല കരുത്തോടെ തന്നെയാണ് വരുന്നത്. പക്ഷെ ഇത് നോർമലി പതിയെ കിളിച്ച് വരത്തുള്ളൂ. അപ്പോൾ ചാണകപ്പൊടിക്കത്തിരുന്ന ചെടിക്ക് കുഴപ്പമില്ല. നമ്മുടെ മുളകിന് ചാണകപ്പൊടി ബെറ്ററാണ്. അത് അപ്പോൾ ഓക്കെ ആയല്ലോ, അത് ക്ലിയർ ആയല്ലോ. അപ്പോൾ 2ാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ജൈവവളം, നമ്മൾ തന്നെ ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന ജൈവവളമാണ്. ജൈവവളത്തിനകത്ത് ഇട്ട് വെച്ച ചെടിയുമാണ്. അപ്പോൾ ആ 2 ഇല, ബാക്കി ചെറിയ 2 ഇല ഉണ്ട്, അത് പൊഴിഞ്ഞു പോയി. പുതിയതായിട്ട് അന്നേരം കണ്ടിന്യൂസ് ആയിട്ട് നിന്നിരുന്ന 2 ഇല അപ്പോൾ തന്നെ ഉണ്ട്. വീണ്ടും പുതിയ 2 ഇലകളിലൂടെ വന്നിട്ടുണ്ട്. അല്ലാണ്ട് പ്രത്യേകിച്ച് വലിയ മാറ്റമൊന്നുമില്ല. ചെടി ആരോഗ്യത്തോടുകൂടെ തന്നെയാണ് പറയുന്നത്, മഞ്ഞളിപ്പോൾ ഒന്നുമില്ല. അപ്പോൾ ജൈവവളം അത്യാവശ്യം നല്ലതാണ്, നമുക്ക് ഒരു പക്ഷേ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ എല്ലുപൊടി നമ്മൾ നട്ടപ്പോൾ അധികത്തിൽ 2-3 ഇലകളും എല്ലാം വന്നിട്ടുണ്ട്. പഴയ ഇലയാണിത്. പുതിയതായിട്ട് 1, 2, 3, 4, 5, 6 ഇലകൾ വന്നിട്ടുണ്ട്. മേപ്പോട്ട് പൊക്കം വെച്ച് വരുന്നതേ ഉള്ളൂ. പെട്ടെന്നൊരു ഗ്രോത്ത് എന്ന് പറയാനായിട്ട് പറ്റത്തില്ല, എങ്കിലും ആരോഗ്യത്തിലൂടെ തന്നെ പുതിയ ഇലകൾ എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലുപൊടിയും മഞ്ഞളിപ്പൊന്നുമില്ല. എല്ലുപൊടി ഇട്ടപ്പോൾ എല്ലുപൊടിയും ബെറ്ററായിട്ടുള്ളൊരു വളമാണ്, അല്ലെങ്കിൽ നമ്മുടെ മണ്ണ് മിക്സ് ചെയ്യുമ്പോൾ എല്ലുപൊടി നിങ്ങൾക്ക് മിക്സ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വേപ്പിൻ മിണ്ണാക്ക് യൂസ് ചെയ്തപ്പോഴും ഇലകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഒരു മഞ്ഞളിപ്പ് ഇലകൾക്കകത്ത് എല്ലാത്തിനകത്തും കാണുന്നുണ്ട്. കണ്ടോ, നല്ലൊരു മഞ്ഞളിപ്പ് കാണുന്നുണ്ട്. ഇതെന്തുകൊണ്ടാണെന്ന് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇത് നിങ്ങളെ കറക്റ്റ് ഡയറക്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ മണ്ണും വേപ്പിൻ പിണ്ണാക്കും ഡയറക്റ്റ് യൂസ് ചെയ്തേക്കാണ്. വേപ്പിൻ പിണ്ണാക്ക് ചൂടാണ്, അതുകൊണ്ടാണ് ഈ മഞ്ഞളിപ്പ് മെയിനായിട്ട് മണ്ണിനകത്ത് അല്ലെങ്കിൽ ചെടിക്കകത്ത് ബാധിക്കുന്നത്. കാരണം നമ്മൾ ഇതിനകത്ത് മണ്ണും വേപ്പിൻ പിണ്ണാക്കും മാത്രമാണ് യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു എങ്കിലും വേപ്പിൻ പിണ്ണാക്ക് നല്ല ചൂടാണ്. നിങ്ങൾ ഡയറക്റ്റ് വേപ്പിൻ പിണ്ണാക്ക് അല്ലെങ്കിൽ വേപ്പെണ്ണയോ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ചെടികൾ കരിഞ്ഞു പോകും. ഉണക്ക സമയത്താണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും വേപ്പിൻ പിണ്ണാക്ക് നിങ്ങൾ യൂസ് ചെയ്തരുത്, ഭയങ്കര ചൂടുള്ള സാധനമാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ മഞ്ഞളിപ്പിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടാകും. അപ്പോൾ വേപ്പിൻ പിണ്ണാക്ക് മാക്സിമം കുറയ്ക്കുക. പിന്നെ ഇനി നമ്മുടെ മെയിൻ സാധനമായ കോഴിക്കഷ്ടത്തിലേക്ക് പോവുകയാണ്. നമ്മുടെ ആ ചെറിയ 2 ഇല അവിടെ തന്നെ ഉണ്ട്, ബാക്കിയുള്ള 2 ഇലകളും ഉണ്ട് അവിടെ. പുതിയതായിട്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ, എല്ലുപൊടി ഇട്ടപ്പോൾ
ഏകദേശം 7 ടലകൾ വന്നിട്ടുണ്ട് ചാണകപ്പൊടി ഇട്ടപ്പോഴും 1 2 3 4 5 6 7 ഏഴ് ഇലകൾ തന്നെ വന്നിട്ടുണ്ട് പക്ഷെ ചെടിക്ക് നല്ല പൊക്കം വെച്ചിട്ടുണ്ട് കണ്ടോ ഇതാണ് ഞാൻ പറയുന്നത് നമ്മുടെ ഈ സോറി ചാണകപ്പൊടിയല്ല കോഴി കഷ്ടം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചെടി നല്ലതുപോലെ ഗ്രോത്ത് ആയിട്ട് വളരും അത് മുളക് ചെടിക്ക് ബെറ്റർ ആയിട്ടുള്ള സാധനമാണ് അപ്പോൾ ഈ ചെടികൾ തമ്മിലുള്ള വ്യത്യാസം കണ്ടോ ഇലകളെല്ലാം കുറുകി പുതിയ പുതിയ ഇലകൾ വന്നിട്ടുണ്ട് പക്ഷേ കിളിക്കേണ്ട രീതിയിൽ അടിപൊളിയായിട്ട് ഇതിനകത്തും ഏഴ് ഇലകളുണ്ട് ഇതിനകത്തും ഏഴ് ഇലകളുണ്ട് പക്ഷേ അത് കിളിക്കേണ്ട രീതിയിൽ തന്നെയാണ് കിളിച്ചു വന്നിരിക്കുന്നത് അപ്പോൾ മാക്സിമം എല്ലാവരും ഇതിനകത്തോടെ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളതെന്ന് വെച്ചാൽ നമ്മൾ പല രീതിയിലുള്ള വളങ്ങൾ യൂസ് ചെയ്തു പക്ഷേ നമുക്ക് റിസൾട്ട് കിട്ടിയത് നമ്മുടെ ചാണകപ്പൊടിയും കൊണ്ട് സോറി ചാണകപ്പൊടി എന്നാണ് വായി വരുന്നത് കോഴിക്കഷ്ണം ഉപയോഗിച്ചതിനകത്താണ് ഏറ്റവും ബെറ്റർ ആയിട്ട് നമുക്ക് നമ്മൾ പേരും എല്ലാം എഴുതി വെച്ചിട്ടുണ്ട് കാരണം നമുക്ക് തിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കറക്റ്റായിട്ട് പേരെല്ലാം എഴുതി വെച്ചിരുന്നത് പക്ഷേ നമുക്ക് റിസൾട്ട് ലഭിച്ചതും നമ്മുടെ റിസൾട്ട് നമുക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു എങ്കിൽ തന്നെ നമുക്കത് നിങ്ങളെ ഒന്ന് തെളിയിച്ച് കാണിക്കാനായിട്ടുണ്ട് പിന്നെ ഇവിടെ എല്ലാം ചെറിയ ചെറിയ എതിലിപ്പുകളെല്ലാം ഇടയ്ക്ക് നിന്ന് ഇലകളുടെ ഇടയ്ക്ക് നിന്ന് പൊട്ടിക്കിളിച്ച് വരുന്നുണ്ട് നല്ല ആരോഗ്യത്തോടുകൂടി തന്നെ ചെടി കിളിച്ച് വരും അത് 100% ഉറപ്പാണ് അത് നമ്മുടെ മുളക് ചെടിക്കാണ് ഏറ്റവും ബെറ്റർ ആയിട്ട് നമ്മുടെ കോഴിക്കാഷ്ടം യൂസ് ചെയ്യാൻ പറ്റുന്നത് അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുണ്ട് കോഴിക്കാഷ്ടം എപ്പോഴും യൂസ് ചെയ്യുമ്പോൾ വേപ്പിൻ പിണ്ണാക്കിനെ പോലെ തന്നെ ചൂടുള്ളൊരു സാധനമാണ് കോഴിക്കാഷ്ടം പക്ഷേ വേപ്പിൻ പിണ്ണാക്കിൻ്റെ അത്രയും അക്രമകാരിയല്ല ചെടികളിൽ പെട്ടെന്ന് മഞ്ഞളിപ്പോ അല്ലെങ്കിൽ ചെടികളുടെ ആരോഗ്യം നഷ്ടപ്പെടുത്തുകയൊന്നുമില്ല പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കാഷ്ടം യൂസ് ചെയ്യുന്നവർ എപ്പോഴും ചകിരിച്ചോറ് സമാനമായിട്ട് യൂസ് ചെയ്യുക എന്നിട്ട് എപ്പോഴും വെള്ളം ഒഴിച്ചു കൊടുക്കണം അല്ലെന്നുണ്ടെങ്കിൽ ചെടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട് നമ്മുടെ ഈ ഒരു ചകിരിച്ചോറ് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചകിരിച്ചോറ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ എപ്പോഴും ആ ഒരു ഈർപ്പം അവിടെ നിലനിൽക്കും അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞിരുന്നത് അപ്പോൾ നമ്മുടെ ഈ നാല് ചെടികൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ സോറി 5 ചെടികൾ തമ്മിലുള്ള വ്യത്യാസങ്ങളെല്ലാം മനസ്സിലായല്ലോ പൊതുവെ ഏതിനാണ് മഞ്ഞളിപ്പ് ഗ്രോത്ത് ഉള്ളത് ഇലകൾ കൂടുതൽ വന്നിട്ടുള്ളത് എല്ലാം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയ്ക്കകത്തൂടെ മനസ്സിലാവും അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയല്ല ഇത് നമ്മുടെ മുളക് ചെടിക്ക് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഏത് തരത്തിലുള്ള വളമാണ് യൂസ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത് നിങ്ങളെ വ്യക്തമായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ ഇതിൽ മുളകിനകത്ത് ഒതുക്കുന്നില്ല നമ്മൾ ഇനി തക്കാളിക്കകത്ത് പരീക്ഷിച്ച് കാണിക്കുന്നുണ്ട് ഏതൊക്കെ വളങ്ങളാണ് ഏറ്റവും ബെറ്റർ ആയിട്ട് വഴുതനയ്ക്കകത്തുണ്ട് അപ്പോൾ പല രീതിയിലുള്ള വീഡിയോകൾ നിങ്ങളുടെ അരിയിലേക്ക് എത്തുന്നതായിരിക്കും അപ്പോൾ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി പുതിയതായിട്ട് കാണുന്നവർ ഇങ്ങനെയുള്ള പഠന സഹായമാകുന്ന വീഡിയോകൾ നിങ്ങൾ ഞങ്ങളുടെ പക്ഷത്തു നിന്നും പ്രതീക്ഷിക്കാം അപ്പോൾ അത് മറക്കാണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക പിന്നെ വിത്തുകൾ ബാക്കിയുള്ള സാധനങ്ങൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക പുതിയൊരു വീഡിയോയിൽ കാണുന്നതിന് വരെ എല്ലാവർക്കും ബൈ.